ഇപ്പൊ കേക്കാമോ മാതാജി? ആ ആ കേ കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ മംഗളാരതിക്ക് ഇടയ്ക്ക് കേറുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് 2-3 ദിവസം ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പോയതാണ്. ഞാൻ ഇന്ന് രാവിലെയും കേറി മാതാജി. ഇന്ന് കയറിയിട്ടുണ്ട്. ആ, കയറിയിട്ടുണ്ട്. പിന്നെ മാതാജിയുടെ ക്ലാസ്സിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേറും. പിന്നെ അമ്മയ്ക്കും സുഖമില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ മോഡ്യൂൾ 5 തുടങ്ങിയ മുതൽ എനിക്കൊരു 10-20 ദിവസം പനിയായിട്ട് കിടപ്പിലായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേറി. അതിനിടയ്ക്കാണ് എനിക്ക് ഇങ്ങനെ ഇതൊക്കെ ആയത്. മൊഡ്യൂൾ 5 മാതാജിക്ക് അറ്റൻഡൻസ് ഒരുപാട് കുറവ് കണ്ടു. അത് തന്നെ എന്താണെന്ന് അറിയില്ല. ഉം. ഓക്കെ എങ്ങനെയെങ്കിലും ഞാൻ പാസ്സാകും. അത് ഭയങ്കരമായിട്ട് എങ്ങനെയൊക്കെ ഞാനിത് എത്ര ആരോഗ്യം ഇല്ലെങ്കിലും ഞാൻ നന്നായിട്ട് പഠിച്ച് പാസ്സാകും മാതാജി. അല്ല, എത്ര ആരോഗ്യം ഇല്ലെങ്കിലും ഞാൻ നന്നായിട്ട് പഠിച്ച് പാസ്സാകും മാതാജി. അതറിയാം മാതാജി. അല്ല, നമ്മൾ പാസ്സാവുന്നതിന് ഉപരിയായിട്ട് നമ്മൾ ഈ അറ്റൻഡൻസ് പ്രാർത്ഥനയും പിന്നെ അറ്റൻഡൻസ്, സേവ ഇതും കൂടെ നോക്കുന്നുണ്ട്. ഇപ്പോഴാണ് ആ ഒരു റൂള് ഈ ഒരു മോഡ്യൂൾ തുടങ്ങിയപ്പോഴാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. സേവ ഞാൻ അവിടെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ തൈക്കാട് തൈക്കാട് ഇസ്കോണിൽ ഞാൻ പോവുമല്ലോ, അവിടെ എല്ലാ സൺഡേയും പോവും. അപ്പം പിന്നെ ഇപ്പൊ അടുത്ത ആഴ്ച മുതൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ലെറ്റർ വേണ്ടി വരും മാതാജി. നമുക്ക് അത് ഞാൻ കുറച്ച് ദിവസം സേവ ചെയ്തിട്ട് ഞാൻ വാങ്ങിച്ചു തരാം മാതാജി. ശരി ശരി. ആ, ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇപ്പൊ ആ, നമ്മൾ ഈ ഉപനിഷത്തില് 9ാമത്തെ മന്ത്രമാണ്. അടുത്ത ആഴ്ച നമ്മളുടെ ഈ കോഴ്സ് കംപ്ലീറ്റ് മീൻസ് ക്ലാസ് തീരും, പിന്നെ ആ, എക്സാം ഉണ്ടാവും. എൻ്റെ അടുത്ത് ശശികല മാതാജി പറഞ്ഞിരുന്നു മാതാജി. അല്ലേ? മാതാജി ഇന്നലെ ഞാൻ ഇങ്ങനെ പറയണേ. ഉം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഇതിലൊരു സജിത പറഞ്ഞിട്ട് കേറിയിട്ടുണ്ടല്ലോ, നമ്മൾക്ക് ഇല്ല തോന്നണത്. ആരാണ്? ഇല്ല മാതാജി, ഞാൻ ആദ്യമായിട്ട് കേറിയതാ. മാതാജി ഇത് മാതാജി ആദ്യമായിട്ട് കേറി. ലിങ്ക് മാറി കയറിയതാണ് കേട്ടോ. ഈ ക്ലാസ് മാതാജിക്കുള്ളതല്ല, വേറൊരു വേറെ ക്ലാസ് ഈശോപനിഷത്ത് മണിഭൂഷിത മാതാജീന്റെ ക്ലാസ് കഴിഞ്ഞതാണ് ഞാൻ. ഓക്കെ, അപ്പൊ ഇതല്ല. ഇല്ല, പക്ഷെ ബാക്ക് പെയിൻ ആയതുകൊണ്ട് കേറിയെന്നേ ഉള്ളൂ. ഞാനിങ്ങനെ കിടന്നപ്പോ ബാക്ക് പെയിൻ ആയതുകൊണ്ടേ അപ്പൊ ഓക്കെ, വെറുതെ അപ്പൊ കേറിയെന്നേ ഉള്ളൂ. കേൾക്കാലോ ക്ലാസ് എന്ന് വിചാരിച്ചു. ഈ ക്ലാസ് നമ്മൾ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ടോ? എന്നാ ഞാൻ ലീവ് ചെയ്തു. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. ശരി മാതാജി. ബാക്ക് പെയിൻ ആയിട്ട് കിടക്കുമ്പോ ഇങ്ങനെ. ഓക്കെ, കുഴപ്പമില്ല മാതാജി, ലീവ് ചെയ്തോളൂ. ഓ ഹരേ കൃഷ്ണ.
വേറെ വേറെ ആരും ഇല്ലല്ലോ അല്ലേ മാതേജി? ഒന്ന് അതെ നോക്കിയിരുന്നാലും മതി. ഹരേ അതെ കൃഷ്ണ. ഇന്നിപ്പോ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മുടെ ഡിവോട്ടീസ് എല്ലാരും ഉണ്ട് ഇന്ന് സ്കൂളില്ല. ഓക്കെ. പിന്നെ അപ്പൊ നമുക്ക് 9ാമത്തെ മന്ത്രം അല്ലേ, നമ്മളിപ്പോ അടുത്ത സെക്ഷനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ സെക്ഷനിൽ നമ്മൾ കാണാൻ പോകുന്നത് വിദ്യ അവിദ്യ 9, 10, 11 ഈ 3 മന്ത്രങ്ങള് വിദ്യയും അവിദ്യയും എന്താണെന്നുള്ളത് പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും. ആദ്യം ഒന്ന് മനസ്സിലാക്കിയാൽ എളുപ്പമാണ്. ശ്രീലപ്രഭുപാദ് കി ജയ്. അപ്പൊ ആദ്യത്തെ 3 മന്ത്രം ഭഗവാന്റെ ഉടമസ്ഥാവകാശവും ഭഗവാന്റെ നിയമങ്ങളും പറയുന്നു. 4 തൊട്ട് 8 വരെയുള്ളത് മഹാഭാഗവതരുടെ വീക്ഷണത്തെയാണ് നമ്മൾ കണ്ടത്. ഇനി വിഭാഗം 3 നമ്മൾ കടക്കുന്നത് 9 മുതൽ 14 വരെയുള്ളത്. അപ്പൊ ഈ 9 മുതൽ 14 വരെയുള്ളതിനെ രണ്ടായിട്ട് തിരിച്ചു. 9 തൊട്ട് 11 വരെയുള്ള മന്ത്രങ്ങൾ അറിവിന്റെ കാര്യത്തിൽ, വിദ്യ അവിദ്യ ഈ കാര്യത്തില് വേർതിരിക്കുന്നു. അടുത്തത് ആരാധനയുടെ കാര്യത്തിൽ എന്താണെന്നുള്ളത് 12 തൊട്ട് 14 വരെയുള്ള മന്ത്രങ്ങൾ കാണുക. പിന്നെ അടുത്ത വിഭാഗം 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങൾ മരണസമയത്തുള്ള പ്രാർത്ഥനകളാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് 9 മുതൽ 11 വരെയുള്ളതിൽ 9ാമത്തെ മന്ത്രം നോക്കാം. 9ാമത്തെ മന്ത്രം അന്തം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവൂ വിദ്യായാം രതാഃ. അന്തം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവൂ വിദ്യായാം രതാഃ. നമുക്ക് കുറച്ച് സമയമായതുകൊണ്ട് നമുക്കിതിന്റെ വിവർത്തനം നോക്കാം. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ അവിദ്യയും വിദ്യയും എന്താണെന്നാണ് പറയുന്നത്. ഈ ശ്ലോകത്തിൽ നോക്കുമ്പോൾ നമുക്കറിയാം, ഒരിടത്ത് അന്തം തമ പ്രവിശ്യന്തി യേ, ഇവിടെ അവിദ്യയാണ് കേട്ടോ, വിദ്യാ ഉപാസതയല്ല, അവിദ്യാ ഉപാസതയാണ്. അപ്പൊ ഇവിടെ പറയുന്ന അവിദ്യ എന്ന് പറഞ്ഞാൽ അജ്ഞാന കർമ്മങ്ങൾ. അജ്ഞാന കർമ്മം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ, ആത്മീയമായിട്ട് ഒരു കാര്യവും ചെയ്യാത്തതാണ്. അതായത് നമ്മളുടെ സാധാരണ ഭൗതികവാദികൾ, ഭൗതിക വിദ്യാഭ്യാസം, ഇതെല്ലാം അവിദ്യയിൽ വരുന്നതാണ്. അപ്പൊ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. ഈ ഭൗതിക വിദ്യാഭ്യാസവും ഭൗതികവാദികളുമായിട്ടുള്ളവർ തമോ ലോകങ്ങളിലേക്കാണ് പോവുക. മിഥ്യാജ്ഞാനത്തിൽ വ്യാപരിതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. മിഥ്യാജ്ഞാനം എന്ന് പറഞ്ഞാൽ അവരെ വിദ്യ എന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് ഈ മന്ത്രത്തിന്റെ ലാസ്റ്റ് ലൈൻ യാ ഉ വിദ്യായാം രഥഃ. അപ്പൊ വിദ്യ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് മിഥ്യാജ്ഞാനം, അതായത് ആത്മീയ ജ്ഞാനത്തിന്റെ പേരിൽ കബളിപ്പിക്കുന്നവർ, അതാണ് അവിടുത്തെ വിദ്യായം. ആ വിദ്യ മിഥ്യയായിട്ടുള്ള ജ്ഞാനമാണ്. ഇപ്പൊ കർമ്മകാണ്ഡികരായിട്ടുള്ളവർ, അവര് വേദങ്ങളിലെ ജ്ഞാനം ഉപയോഗിക്കും, പക്ഷെ ആ ജ്ഞാനം വെച്ച് അവർ ഇന്ദ്രിയ സംതൃപ്തിയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ആണ് മിഥ്യാജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ മിഥ്യാജ്ഞാനത്തിൽ ഇരിക്കുന്നവർ എങ്ങോട്ടായിരിക്കും പോവുക? കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ 2 തരം ആൾക്കാരെ പറയുന്നു. ഒന്ന് അവിദ്യയിൽ ഏർപ്പെടുന്നവർ, അതായത് അജ്ഞാനമായിട്ട് കർമ്മങ്ങളിൽ തികഞ്ഞ ഭൗതികവാദികളാണ് അവിദ്യയിൽ ഏർപ്പെടുന്നത്. അവര് പോകുന്നത് തമോ നിബിഡമായ ലോകത്തിലാണ്. അതിനേക്കാളും കൂടുതൽ താഴ്ന്ന അവസ്ഥയിൽ പോകുന്നതാണ് ആര്? ഈ ജ്ഞാനത്തിന്റെ, ഈ വേദജ്ഞാനത്തിന്റെ പേരില് കാപട്യം ചെയ്യുന്നവർ, അല്ലെങ്കിൽ വേദജ്ഞാനത്തിന്റെ പേരിൽ വേദങ്ങൾ ഉപയോഗിച്ച് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യുന്നവർ. അപ്പൊ ഈ കാറ്റഗറിയിൽ വരുമ്പോ മായാവാദികൾ വരും. പിന്നെ വേദങ്ങൾക്ക് സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നവർ, വേദങ്ങൾ ഉപയോഗിച്ച് ഇന്ദ്രിയ സംതൃപ്തി ചെയ്യുന്നവർ, ഇവരെല്ലാരും മിഥ്യാജ്ഞാനത്തിൽ വരുന്നവരാണ്. അങ്ങനെയുള്ളവർ എങ്ങോട്ട് പോകുമെന്ന് പറയുന്നു? കൂടുതൽ അന്ധകാരത്തിലേക്കാണ് അവര് പോവുക എന്ന് പറയും. ഇതിന്റെ ആദ്യത്തെ ഭാവാർത്ഥം
ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. കൃഷ്ണ വായിച്ചു. മാതാജി വായിക്കുന്നുണ്ടോ? വായിച്ചോളൂ പ്രഭു. ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമെന്ന് അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ കാണുമ്പോൾ കൂടുതൽ അപകടകാരിയത്രേ. ശ്രീ ഈശോപനിഷത്തിലെ ഈ മന്ത്രം മറ്റേത് കാലത്തെയും അപേക്ഷിച്ച് ഇക്കാലത്ത് കൂടുതൽ പ്രായോഗികമാണ്. സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ആധുനിക സംസ്കാരം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഫലം എന്തെന്നാൽ മുൻപത്തെ കാളും മനുഷ്യർ അസംതൃപ്തരത്രേ. കാരണം ആത്മീയ രംഗം ജീവിതത്തിന്റെ പരമപ്രധാനമായ ഭാഗമായി തീരേണ്ടതിന് പകരം അതിനെ ഒഴിച്ചു നിർത്തി ഭൗതിക മുന്നേറ്റത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പോ ഇവിടെ പറയുന്ന അവിദ്യ എന്ന് പറഞ്ഞാല് അജ്ഞാത, അത് അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴയ്ക്കപ്പെട്ടോ ശീലിച്ചാൽ, തെറ്റായോ വഴിപിഴയ്ക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പറഞ്ഞ പോലെ ഈ ആത്മീയ ജ്ഞാനം ഉപയോഗിച്ച് ഞാനും നീയും എല്ലാം ഈശ്വരനാണ് എന്ന് വന്നാൽ, അല്ലെങ്കിൽ ഭഗവാന് രൂപമില്ല അരൂപമാണെന്നുള്ള കൺക്ലൂഷൻ എത്തിയാൽ, അല്ലെങ്കിൽ ഈ വേദങ്ങളെ ഉപയോഗിച്ച് തെറ്റായി വ്യാഖ്യാനം കൊടുത്ത് വേദങ്ങളുടെ പേരിൽ ഇന്ദ്രിയ സംതൃപ്തി ചെയ്താൽ, ഇവരെല്ലാം അവരെയാണ് ഈ പറയുന്ന തെറ്റായിട്ടുള്ള അറിവുള്ളവർ. വിദ്യ എന്നാൽ അറിവ് തെറ്റായോ വഴിപിഴയ്ക്കപ്പെട്ടോ ശീലിച്ചാൽ അത് അപകടകാരിയാണ്, കൂടുതൽ അപകടകാരിയാണ്. മറ്റവർക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോ വേദങ്ങളോ ഒന്നും പഠിക്കുന്നില്ല, അവരതിനെ ഒന്നും ഉപയോഗിക്കുന്നില്ല. അവർ സ്വന്തം ഇന്ദ്രിയ തൃപ്തി എന്ന് പറഞ്ഞ് ഭൗതിക കാര്യങ്ങൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. പക്ഷെ മറ്റവർ കുറച്ചുകൂടെ അപകടകാരിയാണ്. അപ്പൊ ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആധുനിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് തന്നെ മനസ്സിലാവും. പണ്ടുള്ള ആൾക്കാരും ഇപ്പോഴുള്ള ന്യൂ ജനറേഷനിലുള്ള കുട്ടികളെയും വെച്ച് നോക്കുമ്പോൾ ഇന്നുള്ള കുട്ടികൾക്ക് ഭയങ്കര സമ്മർദ്ദം കൂടുതലാണ്, അവർക്ക് ഉത്കണ്ഠ കൂടുതലാണ്, ഒരുപാട് ആത്മഹത്യ പ്രവണത കൂടുന്നു, ഒരുപാട് ക്രൂരത ചെയ്യാനുള്ള വയലൻസ് ഒക്കെ കൂടുതൽ വരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു ജനറേഷനാണ് നമുക്കിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ വിദ്യാഭ്യാസം തന്നെ അതേ രീതിയിലാണ്. അപ്പൊ ഈ വിദ്യാഭ്യാസം കൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? അവര് അവിദ്യയാണ് ഉപാസനം ചെയ്യുന്നത്. ഈ വിദ്യാഭ്യാസം കൊണ്ട് അവർക്ക് സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുന്നില്ല. അവർ കൂടുതൽ കഴുതകളായി മാറുന്നു എന്നാണ്. മോഡേൺ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാല് എന്താ, കഴുതകളെ നിർമ്മിക്കുന്ന ഒരു വിദ്യാഭ്യാസമാണ് ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുക, പൈസ ഉണ്ടാക്കുക, അല്ലെ, പണം ഉണ്ടാക്കുക, ആസ്വദിക്കുക, ജീവിതം ആസ്വദിക്കുക, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിന് കോമ്പറ്റീഷൻ ആണ്. ഒരുവനെ അടിച്ചു താഴ്ത്തി മറ്റുള്ളവനെ പിടിച്ചെടുക്കുക, ആ ഒരു രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസം. അപ്പൊ ആ ഒരു വിദ്യാഭ്യാസം കാരണം മനുഷ്യൻ അസംതൃപ്തനാണ്. ഇനി മറ്റുള്ളവരെങ്ങനെയാണ് ഈ വിദ്യ ഉപാസിക്കുന്ന, അതായത് തെറ്റായിട്ട് വിദ്യ ഉപാസിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവര് മറ്റുള്ളവരെ പറ്റിക്കുന്നു, ചതിക്കുന്നു. ഭഗവത്ഗീതയിലെ ശരിയായിട്ടുള്ള ജ്ഞാനത്തെ മനസ്സിലാക്കാതെ സ്വന്തമായി വ്യാഖ്യാനങ്ങൾ കൊടുത്ത് മറ്റുള്ളവരെ ചതിക്കുന്ന പ്രവണത അവര് ഏറ്റവും അന്ധകാരമായിട്ടുള്ള അവസ്ഥയെ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് പറയാമോ? വിദ്യയുടെ കാര്യം എടുത്താൽ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ഓക്കെ, സെക്കൻഡ് പാരഗ്രാഫ് അല്ല മാതാജി. വിദ്യയെ സംബന്ധിച്ച് പ്രഥമ മന്ത്രം ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്നും ഇതിന്റെ വിസ്മരണമാണ് അജ്ഞത എന്ന് വിളിക്കപ്പെടുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിലകപ്പെടുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പ വിദ്യാഭ്യാസമുള്ളവരായി
വ്യാപിക്കുന്നതിനേക്കാൾ അപകടകാരിയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈശാവാസ്യം അറിയാതെ ജീവിക്കുന്നവരാണ് അല്ലെ ഈ വിദ്യ. ശരിക്കും യഥാർത്ഥത്തിൽ വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്, ഭഗവാന്റെ ഉടമസ്ഥതയിലാണ് നമ്മളെല്ലാം. ഈശാവാസ്യ തത്വം അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നതാണ് യഥാർത്ഥ വിദ്യ. കൃഷ്ണാബോധത്തോടെ കൂടി ജീവിക്കുക, നമുക്ക് എന്താണോ അർഹിക്കുന്നത് അത് സ്വീകരിച്ച് ഭഗവത് സേവനത്തിൽ മുഴുകി, അതാണ് യഥാർത്ഥ വിദ്യ. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്ന വിദ്യയും അവിദ്യയും രണ്ടും യഥാർത്ഥമല്ല. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികവാദി, വിദ്യ എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞാലും ആ വിദ്യയുടെ അർത്ഥം എന്താണ്? തെറ്റായിട്ടുള്ള വിദ്യയാണ്, മിഥ്യാജ്ഞാനത്തിലുള്ളവരാണ്. അവര് കറക്റ്റായിട്ട് ഇത് ചെയ്യണില്ല. അപ്പൊ ഈ ഈശാവാസ്യ തത്വം നമ്മൾ എത്ര മറക്കുന്നോ അത്രമാത്രം അന്ധകാരത്തിലേക്ക് വരികയാണ്. ഇതിന്റെ വെളിച്ചത്തിൽ വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കി ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായി തീർക്കുന്നതിനേക്കാൾ അപകടകരമാണ്. അപ്പൊ ഈ ഈശാവാസ്യം മനസ്സിലാക്കാതെ സ്വന്തമായിട്ട് വേദങ്ങളുടെ ജ്ഞാനം ഉണ്ടാക്കുന്നത് വിദ്യാഭ്യാസത്തെക്കാൾ അപകടകാരിയാണ് എന്ന് പറയുന്നത്. ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിനൊരു വാല്യൂ ഇല്ലാത്തതാണ് അല്ലെ. ആരുടെ സ്വഭാവത്തിനേക്കാൾ കൂടുതൽ അവൻ എത്ര മാർക്ക് വാങ്ങിക്കുന്നു, അവൻ എന്തുമാത്രം സ്കില്ലുണ്ട്, മറ്റുള്ളവരെ അടിച്ച് നിൽക്കാൻ പറ്റുന്നവൻ, അങ്ങനെയുള്ളവർക്കാണ് ഇന്ന് എല്ലാവരും ബഹുമാനിക്കുന്നത്. നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്നവൻ, അങ്ങനെയുള്ളവർ, എന്നാൽ നല്ല ക്യാരക്ടറുള്ള വിനയമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് ഇന്നത്തെ ഈ വിദ്യാഭ്യാസ ഘടന അനുസരിച്ച് അവർക്ക് സ്ഥാനമില്ല. എത്തിക്സ് ഇല്ല ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്. അപ്പം ഈ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ പ്രഭുപാദർ ഇവിടെ പല രീതിയിലും അതിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം അവര് ഈ ഈശ്വരൻ ഇല്ലാത്ത ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. വിദ്യാഭ്യാസം കൂടുമ്പോൾ അവരുടെ അഹങ്കാരം കൂടുകയാണ്. ഞങ്ങൾ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഇതിന്റെ എല്ലാം ഈ കണ്ടുപിടിക്കുന്നതും ഈ പഠിക്കുന്ന ഈ ജ്ഞാനത്തിനും എല്ലാത്തിനും കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഈശ്വരനെ അറിയാതെയുള്ള ഈ പോക്ക് അന്ധകാരത്തിലേക്കാണ് അവര് പോകുന്നത്. അടുത്ത പാരഗ്രാഫ്, കർമ്മി ജ്ഞാനി യോഗി. വായിച്ചോളൂ. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽപ്പെട്ടവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരക്ഷേമ തൽപരത, രാഷ്ട്രീയം മുതലായവയുടെ കൊടിക്കീഴിൽ സുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. ഇത്തരം കർമ്മങ്ങളെല്ലാം തന്നെ ഒന്നാം മന്ത്രത്തിൽ വിവരിച്ച തരത്തിലുള്ള ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. ഭഗവത്ഗീത 7:15 ഭാഷയിൽ സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്, കഴുതകൾ. കഴുത വിഡിത്തത്തിന്റെ പ്രതീകമാണ്. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ അവിദ്യയെ ഉപവസിക്കുന്നവരാണ്. വിദ്യാഭ്യാസ പുരോഗതിയുടെ പേരിൽ ഇങ്ങനെയുള്ള സംസ്കാരത്തെ സഹായിക്കുന്നവർ ഇന്ദ്രിയ സുഖ സംതൃപ്തിയുടെ തലത്തിൽ വ്യാപരിക്കുന്ന ജനങ്ങളെക്കാൾ സത്യത്തിൽ കൂടുതൽ ദോഷമാണ് ചെയ്യുന്നത്. ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രക്തത്തെക്കാൾ അപകടകാരിയാണ്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിക്കുന്നു. മറ്റു പല രാജ്യങ്ങളിലെ പോലെ ഇന്ത്യയിലും ദുഃഖാർത്തരായ ബന്ധുക്കളുടെ സന്തോഷത്തിനു വേണ്ടി അലങ്കരിച്ച ശവശരീരവുമായി ഘോഷയാത്ര നടത്തുന്ന പതിവുണ്ട്. അതേ അർത്ഥത്തിൽ ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായപ്പണി മാത്രമാണ്. ഇത്തരം പ്രവൃത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സും, മനസ്സിന് മുകളിൽ ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായി കരുതേണ്ടതാണ്. അജ്ഞാനമയമായ സംസ്കാരത്താൽ ഒരാൾ അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു. കൃഷ്ണമാതാജി ഹരിബോൾ.
ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇപ്പൊ ഇവിടെ പറയുന്നത് നമ്മള് ഇന്ദ്രിയങ്ങള് ഈ ഇന്ദ്രിയ വസ്തുവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകും അല്ലെ? നമ്മള് ഭഗവത്ഗീതയില് പഠിച്ചതാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും ഇന്ദ്രിയ വസ്തുവായിട്ടുള്ള ബന്ധം വരുമ്പോഴാണ് അത് ദുഃഖത്തിലേക്ക് നയിക്കുകയാണ്. അപ്പൊ ഇന്ന് ഉള്ള വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ആളുകൾ എന്തൊക്കെയോ ഞാൻ നേടി, എന്തൊക്കെയോ കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിൽ പല ഭൗതിക കാര്യങ്ങളും ഉപയോഗിച്ച് ഒരുപാട് ഡിഗ്രി കിട്ടുന്നു, എക്സ്പീരിയൻസ് കിട്ടുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് ആ കുറച്ച് ക്ഷണികമായിട്ടുള്ള സന്തോഷം കിട്ടുന്നു. പക്ഷേ ഈ പറയുന്ന സന്തോഷമൊക്കെ കുറച്ചു നേരത്തേക്കേ നിൽക്കൂ. അത് കഴിഞ്ഞാൽ അവർക്ക് ദുഃഖത്തിലേക്കായിരിക്കും അവര് പോകുന്നത്. പക്ഷെ ഇത് അവര് മനസ്സിലാകുന്നില്ല. അവര് വീണ്ടും ആ സന്തോഷത്തിന് വേണ്ടി, ആ കൊച്ചു സന്തോഷത്തിന് വേണ്ടി വീണ്ടും അവര് ഒരുപാട് കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഇന്നത്തെ വിദ്യാഭ്യാസം ഈ സ്കില്ലിൽ മാത്രമേ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. അവരുടെ ഹൃദയം ഭയങ്കര കഠിനമായിട്ടിരിക്കുകയാണ്. ഭയങ്കര സെൽഫിഷാണ്. എൻ്റെ കാര്യം എന്നുള്ള ചിന്ത മാത്രമേ ഇന്നത്തെ വിദ്യാഭ്യാസത്തിലൂടെ വരുന്ന കുട്ടികൾക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അവരുടെ ഇന്ദ്രിയ സംതൃപ്തി, അവരുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ തലത്തിലുള്ള ബുദ്ധിയായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഈശ്വര വിശ്വാസം ഇല്ലാത്ത തലത്തിലേക്കുള്ള ആ ഒരു പോക്കെന്ന് പറഞ്ഞാൽ ശരിക്കും അപകടകരമായിട്ടുള്ള പോക്കാണ്. അവർ മനസ്സിലാക്കുന്നില്ല, അവർ ഈ ഓരോ കണ്ടുപിടിക്കുന്നു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്ന അവരുടെ ഈ ബുദ്ധി ആര് തന്നു? അവർക്ക് ഭഗവാൻ കൊടുത്ത ആ ബുദ്ധിയെ അവർ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരെല്ലാം മൂഢന്മാരാണ്. ആ മൂഢന്മാര് എവിടേക്കാണ് പോവുക? അന്ധകാരത്തിലേക്ക്, അല്ലെ നരകത്തിലേക്കുള്ള പോക്കാണ്. ആധുനിക നാഗരികത ഗണ്യമായി പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഫലമായി ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ആത്മീയത ഒഴിവാക്കി ഭൗതിക പുരോഗതിക്ക് ഊന്നൽ നൽകുന്നതിനാൽ ആളുകൾ മുമ്പത്തേക്കാളും അസന്തുഷ്ടരാണ്. ഈശ്വര നിഷേധികളായ ഒരു ജനതയുടെ പഠന പുരോഗതി. ഇവിടെ ഒരു ഉപമ വന്നിട്ടുണ്ട് അല്ലെ? നമ്മൾ ഒരുപാട് പഠിത്തം കൂടിക്കഴിയുമ്പോൾ ഞാൻ ഡിഗ്രി വാങ്ങിച്ചു, അതിന്റെ PG എടുത്തു, PhD എടുത്തു. അത് കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് എന്നെ കഴിഞ്ഞ ആരും ഇല്ല, ഞാൻ ഭയങ്കര ബുദ്ധിമാനാണ്, സാധാരണ ആൾക്കാരെ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ഡിഗ്രി എടുക്കുമ്പോൾ അവരെ നമ്മൾ പേടിക്കണം. അവരെ മൂർഖൻ പാമ്പിന്റെ ഭണത്തില് രത്നം പോലെ അപകടകാരിയാണ്. എനിക്ക് ഒരുപാട് ജ്ഞാനമുണ്ട് എന്നുള്ളതിൽ അവര് ഈശ്വരനെ മനസ്സിലാക്കില്ല. കാരണം അവർക്ക് വലിയ ബുദ്ധി ഉണ്ടെന്ന് സ്വയം തെറ്റിദ്ധരിക്കും. എൻ്റെ അത്രയും ബുദ്ധി ഒന്നിനുമില്ല. മായ അപഹൃത ജ്ഞാന, അങ്ങനെയുള്ളവരാണിത്. ഈ മായയാൽ ജ്ഞാനം അപഹരിക്കപ്പെട്ട ഇവർ മൂർഖൻ പാമ്പിന്റെ പണത്തിലെ വിലയേറിയ രത്നം പോലെ അപകടകാരിയാണ്. പിന്നെ മറ്റൊരു ഇതെന്താണ്? വിലപിടിപ്പുള്ള രത്നം കൊണ്ട് അലങ്കരിച്ച ഒരു മൂർഖൻ അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകാരിയാണ്. അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത വ്യക്തിയേക്കാൾ അപകടകാരി ഒരുപാട് വിദ്യാഭ്യാസം ഉള്ളവരാണ്. അതാണ് ഒരു മൂർഖൻ. തലയിൽ രത്നം ഇല്ലാത്ത മൂർഖനേക്കാൾ അപകടം കൂടുതൽ തലയിൽ രത്നമുള്ള മൂർഖനാണ്. അത് കൂടുതൽ ഭൗതിക വിദ്യാഭ്യാസം കൂടുന്തോറും അവൻ അപകടകാരിയാണ്. സാധാരണ ഭൗതിക വിദ്യാഭ്യാസം കുറഞ്ഞ വ്യക്തിയെക്കാളും അപകടകാരിയാണെന്ന് പറയും. മറ്റൊരു ഉപമ ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നത്, ഈശ്വര നിഷേധികളായ ഇവർ അവരുടെ ഈ വിദ്യാഭ്യാസത്തിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ജഡ ശരീരത്തിലെ അലങ്കാരം. ഒരു ശവശരീരത്തിൽ നമ്മൾ എത്രയൊക്കെ മേക്കപ്പ് ഇട്ടും പൂവൊക്കെ വെച്ചും അലങ്കരിച്ചാലും അത് ജഡം തന്നെയാണ്. അതുപോലെ ഈ ജഡ വിദ്യാഭ്യാസം എത്ര വലിയ ഡിഗ്രിയാണ്, വലിയ പൊസിഷനിലാന്ന് പറഞ്ഞാലും അതെന്താണ്? അതൊരു ജഡ ശരീരത്തിൽ അലങ്കരിക്കുന്ന പോലെ മാത്രമേ ഉള്ളൂ. അതാണ് മാതാജി, മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെക്കാളാണോ അല്ലെ രക്തത്തെക്കാളാണോ? രത്നം. കല്ലില്ല, രത്നക്കല്ല്. ഇവിടെ രക്തം എന്നാണുള്ള പുസ്തകത്തിൽ ഞങ്ങളുടെ. ആണോ? രത്നമാണ് കേട്ടോ, രത്നക്കല്ലില്ലേ? അതെ, ഓക്കെ മാതാജി. പിന്നെ
അപ്പൊ അതാണ് ഈ രണ്ട് ഉപമ ഇവിടെ പറയുന്നത്. മൂർഖൻ പാമ്പിന്റെ തലയിലെ പണത്തിലെ രത്നവും അപകടകാരി, അതായത് ഒരുപാട് വിദ്യാഭ്യാസം. കൂടാതെ ഈ വിദ്യാഭ്യാസമൊക്കെ ഹരിഭക്തി സുധോദയത്തിൽ എന്താ പറയുന്നത്, ജഡശരീരത്തിലെ അലങ്കരിക്കുന്നതിനു സമാനമാണ്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള ഈ വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായി കരുതേണ്ടതാണ്. അജ്ഞാനമയമായ സംസ്കാരത്താൽ ഒരാൾ അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞത് അവിദ്യയിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത പാരഗ്രാഫില് തെറ്റായിട്ടുള്ള വിദ്യ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അവർക്ക് കുറച്ചൊക്കെ വേദങ്ങളൊക്കെ അറിയാമെങ്കിൽ ആ വേദങ്ങൾ എന്തിനുപയോഗിക്കും? സംതൃപ്തിക്ക്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കും. തെറ്റായിട്ട് ആളുകളെ പറ്റിക്കുന്ന, അല്ലെ, വേദങ്ങളെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു, ഭഗവത്ഗീതയ്ക്ക് തെറ്റായ വ്യാഖ്യാനം കൊടുത്ത് ആളുകളെ വഴിതെറ്റിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്നവർ, അവരെ കുറിച്ചാണ് ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്. അതൊന്ന് വായിക്കാമോ അടുത്ത ആരെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോ മാതാജി. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദ രഥ എന്നും മായയാഭാകൃത ജ്ഞാന എന്നും ആണ് ഭഗവത്ഗീതയിൽ നാമകരണം ചെയ്തിരിക്കുന്നത്. വേദവാദ രഥരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. ഭഗവത്ഗീതയിൽ 15:5 വേദലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണെന്ന് പറയുന്നു. എന്നാൽ വേദാന്തരായ വ്യക്തികൾ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തൽപരരല്ല. നേരെ മറിച്ച് സ്വർഗപ്രാപ്തി മുതലായ ഫലദായകമായ കർമ്മങ്ങളാൽ ആകൃഷ്ടരാണ്. അടുത്ത പാരഗ്രാഫ് വായിക്കണോ? വായിച്ചോളൂ മാതാജി. 1-ാം മന്ത്രത്തിൽ പറഞ്ഞതുപോലെ പരമപ്രഭു സകല വസ്തുക്കളുടെയും ഉടമാവകാശിയാണെന്നും നമുക്കായി മാറ്റിവെക്കപ്പെട്ട വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണെന്നുമുള്ള ഉദ്ബോധനം അടങ്ങിയിരിക്കുന്നു. എല്ലാ വൈദിക സാഹിത്യങ്ങളുടെയും ഉദ്ദേശം വിസ്മരണശീലമുള്ള ജനങ്ങളിൽ നിന്ന് ഈശ്വരാവബോധം ഉണർത്തലാണ്. ഇതേ ലക്ഷ്യം തന്നെയാണ് വിവിധ ശാസ്ത്രങ്ങൾ മൂഢരായ വിവിധ രാശിക്കാരായിരിക്കുന്നത്. അങ്ങനെ എല്ലാ മതങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ഒരുവനെ ഈശ്വരനിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോൾ ഇവിടെ ശരിക്കും എന്തിനാണ് നമുക്ക് ഈ വേദങ്ങളും ഈ ആത്മീയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നത്? എന്തിനാണ്? ഈശ്വരനിലേക്ക് എത്തിക്കുക, അല്ലെ? സർവസ്യ ചഹം ഹൃദി സന്നിവിഷ്ടോ അത്തസ്മൃതി ജ്ഞാനം അപോഹനംശ വേദേശ സർവേ രഹമേവ വേദ്യോ. 15:15 ശ്ലോകമാണ് പറയുന്നത്. വേദങ്ങളുടെ ലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണ്. എന്നാൽ വേദവാദരതികളായിട്ടുള്ളവർ എന്താണ് ചെയ്യുന്നത്? അവർ ഈ കർമ്മകാണ്ഡികളാണ്. അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അവര് മതത്തെ ഉപയോഗിക്കുന്നു. എല്ലാ മതത്തിന്റെയും ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയുക, ഈശ്വരന്റെ അടുത്ത് തിരിച്ചു പോവുക എന്നുള്ളതാണ്. വേദവാദരതികൾ അവർ ഈ മതത്തെ ദുരുപയോഗം ചെയ്ത് അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാല് ഇവര് ആചാര്യന്മാരെ സ്വീകരിക്കില്ല. അവരെ ആചാര്യന്മാരോ ഗുരുശിഷ്യ പരമ്പരയും സ്വീകരിക്കാത്തവരാണ്. അവര് തന്നെ സ്വന്തമായിട്ട് വേദങ്ങൾക്ക് അർത്ഥം കൊടുക്കും. നമുക്ക് ശിഷ്യ പരമ്പരയിലൂടെ വന്നാലല്ലേ ശരിക്കും വേദങ്ങൾ എന്താ പറയുന്നതെന്ന് മനസ്സിലാവും. ഇവരത് ഫോളോ ചെയ്യാത്തത് കൊണ്ട് സ്വന്തമായിട്ട് ഇവര് വേദങ്ങൾക്ക് ഓരോ വ്യാഖ്യാനങ്ങൾ, വേദങ്ങൾക്ക് ഓരോ വാക്കിനും ഓരോ അർത്ഥം കൊടുക്കും. എന്നിട്ട് ഇവര് വ്യാഖ്യാനം കൊടുത്ത് ആൾക്കാരെ വഴിതെറ്റിക്കും, മറ്റുള്ളവരെയും കൂടെ വഴിതെറ്റിക്കും. അതിന് വേദങ്ങൾക്ക് സ്വന്തമായി വ്യാഖ്യാനം കൊടുത്ത് വഴിതെറ്റിക്കും. പുരാണങ്ങളൊന്നും ഇവര് ഫോളോ ചെയ്യില്ല, പുരാണങ്ങളെ നിഷേധിക്കുകയാണ്. പിന്നെ അവര് തന്നെ ഒരു വ്യക്തി, അവരുടെ ഇടയിലുള്ള ഒരു വ്യക്തിയെ ലീഡറാക്കി വെക്കും. അപ്പൊ ആ വ്യക്തി ശരിക്കും ആ വ്യക്തിയുടെ ഗുരു ആരാന്ന് ചോദിച്ചാൽ ഗുരുവൊന്നും ഇല്ല. അവരുടെ ഇടയിൽ നമ്മളിപ്പോ ഒരു ഡെമോക്രസി വെച്ച് വോട്ട് ചെയ്ത് എടുക്കുന്ന പോലെ ഇവരുടെ ഇടയിലുള്ള ഒരു വ്യക്തിയെ ഇവർ തന്നെ ലീഡറാക്കി വെക്കും. എന്നിട്ട് അപ്പൊ ഇവർക്ക് ശരിക്കും എന്താണ് വേദങ്ങൾ, വേദത്തിൽ എന്താണ് നമ്മള് വേദാന്തം, വേദേശ സർവേ രഹമേവ വേദ്യ, ഭഗവാനെ അറിയേണ്ടതാണ് വേദങ്ങൾ എന്നുള്ള ആ ലക്ഷ്യം ഇവർക്ക് അറിയില്ല.
അതിൽ മൂഢരാണ്. കാരണം അവർ ആചാര്യന്മാരെ ഫോളോ ചെയ്യുന്നില്ല. അവർ തന്നെ അവരുടെ കൂട്ടത്തിൽ ഒരാളെ ആചാര്യനായിട്ട് വെക്കുകയാണ്. ആ ഗുരുശിഷ്യ പരമ്പരയിലുള്ള ആചാര്യനെ അവരെടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ആചാര്യൻ ഇപ്പൊ ശിഷ്യ പരമ്പരയുടെ പ്രാധാന്യം ഇതിനെക്കുറിച്ചൊന്നും ഇവരറിയില്ല. ഇങ്ങനെയുള്ള വ്യക്തികൾ എങ്ങനെയായിരിക്കും? നേരത്തെ പറഞ്ഞ ഭൗതികവാദികൾ, അതായത് ഭൗതിക വിദ്യാഭ്യാസത്തില് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന അവര് പോകുന്നതിനേക്കാൾ കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകുന്നവരാണ് ഇങ്ങനെയുള്ള വേദവാദരതികൾ. കാരണം അവര് ശരിക്കും വേദങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് മറ്റുള്ളവരെ പറ്റിക്കുകയാണ്. അപ്പൊ അവര് അന്ധകാരത്തിലേക്കാണ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ വേദങ്ങളെ കുറിച്ച് ഒരു ജ്ഞാനവും ഇല്ല. പിന്നെ ഇവിടെ പറയുന്നുണ്ട് അടുത്ത പാരഗ്രാഫില്, അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? വിസ്മൃതിയാണ്ട ജീവന്. ഹരേ കൃഷ്ണ മാതാജി. ആ മാതാജി വായിച്ചു. വിസ്മൃതിയാണ്ട ജീവന് പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുക എന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വകീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വേദവാദരഥർ എന്ന കൂട്ടർ കരുതുന്നു. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ചിലപ്പോൾ അവർ സാധാരണ ജനങ്ങൾക്ക് വേദതത്വങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള വേദങ്ങളുടെ ആധികാരിക വിവരണങ്ങളായ പുരാണങ്ങളെ പോലും കുറ്റപ്പെടുത്തുന്നു. പ്രഗത്ഭരായ ആചാര്യന്മാരെ അവഗണിച്ചുകൊണ്ട് വേദവാദരഥന്മാർ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകുന്നു. അവരുടെ ഇടയിൽ നിന്ന് തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലരെ ഉയർത്തിക്കാണിച്ച് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃനിരയിലുള്ള വ്യാഖ്യാതാക്കളാക്കി കെട്ടിച്ചമച്ചു കാട്ടുന്നു. അത്തരം വേദവാദരഥന്മാരെ ഈ മന്ത്രത്തിൽ വിദ്യായാം രഥഃ എന്ന ഉചിതമായ സംസ്കൃത പദത്തിലൂടെ അപലപിക്കുന്നു. വിദ്യായാം എന്ന പദം വേദ പഠനത്തെക്കുറിച്ചുള്ള വേദങ്ങളാണ് എല്ലാ ജ്ഞാനത്തിന്റെയും ഉറവിടം. രഥഃ എന്നാൽ വ്യാപൃതനാവുക എന്നാണ് അർത്ഥം. വിദ്യായാം രഥഃ എന്നാൽ വേദപഠനത്തിൽ ഏർപ്പെട്ടവൻ എന്നർത്ഥമാക്കുന്നു. ഇവിടെ വേദവാദരഥൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജനങ്ങൾ അധിക്ഷേപിക്കപ്പെടാൻ കാരണം ആചാര്യന്മാരെ അനുസരിക്കാത്തതിനാൽ അവർ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അജ്ഞരാണ് എന്നതത്രേ. അത്തരം വേദവാദരഥന്മാർ സ്വന്തം താല്പര്യത്തിന് ചേരുന്ന വിധം വേദത്തിന്റെ ഓരോ പദവും അർത്ഥകൽപ്പന ചെയ്യുന്നു. വൈദിക സാഹിത്യം അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരണമാണെന്നും ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ പോയിന്റ്സ് ആണ് അല്ലെ? എന്നിട്ട് അവർ തന്നെ സ്വന്തമായിട്ട് ഇന്റർപ്രിട്ടേഷൻ കൊടുത്ത് മറ്റുള്ളവരെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരാണ് വിദ്യായാം രഥഃ. ഇവരുടെ വേദപഠനത്തിന്റെ ഉദ്ദേശം ഇന്ദ്രിയ സംതൃപ്തിയാണ്. ഇന്ദ്രിയ സംതൃപ്തി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കർമ്മകാണ്ഡിയായിരിക്കാം, അല്ലെങ്കിൽ ഞാനും ഈശ്വരനാകും എന്നുള്ള ഒരു ഭാവത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഈശ്വരൻ അവ്യക്തമാണെന്ന് മനസ്സിലാക്കുന്ന ആ തലത്തിലാകാം. ഇവരെല്ലാരും വേദവാദ രഥ ആ ഒരു തലത്തിലേക്ക് പറയുന്നുണ്ട്. അതായത് മായാവാദി ആണേലും കർമ്മകാണ്ഡി ആണേലും ബ്രഹ്മവാദി ആണെങ്കിലും അവ്യക്തിഗതവാദികൾ എല്ലാരെയും ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. അപ്പൊ ഈ മായാവാദികളാണ് അതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളവർ. മായാവാദികൾ എന്ന് പറഞ്ഞാല് അവരെന്താ പറയുന്നത്? ഭഗവാൻ രൂപമില്ല, കൂടാതെ ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് വരുമ്പോ ഭഗവാന്റെ ആ രൂപം ഒരു ഇല്യൂഷനാണ്, അതും ഒരു മായയാണ്. മായയാൽ ബന്ധിക്കപ്പെട്ട ഒരു രൂപത്തില് വരുന്നതാണ്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി കാണിക്കാൻ വരുന്നതാണ്. അല്ലാതെ അതീന്ദ്രിയ രൂപത്തെ കുറിച്ചൊന്നും അവര് മനസ്സിലാക്കുന്നില്ല. അവരും ഈശ്വരനാണ്, ഈശ്വരന്റെ ആ സ്ഥാനത്തിലാണ് അവർക്ക് താല്പര്യം. നമ്മളെല്ലാവരും ഈശ്വരന്മാരാണ്, നമ്മളെല്ലാം ദൈവമാണ് എന്നുള്ള കൺസെപ്റ്റാണ് മായാവാദികൾ. അവരെല്ലാം കൂടുതൽ അന്ധകാരത്തിലേക്ക് പതിക്കുന്നു. ഇനി അടുത്ത ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ വേദങ്ങളുടെ സന്ദേശം ശരിക്കും എങ്ങനെയാണ് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുക? വേദങ്ങൾ പറഞ്ഞ എന്താണ് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആചാര്യനിലൂടെ മാത്രമേ അത് സാധിക്കൂ അല്ലെ? അപ്പൊ അതാണ് അടുത്ത പാരഗ്രാഫിൽ. ഒന്ന് വായിക്കാമോ? വൈഷ്ണവദർജി. ഹരേ കൃഷ്ണ. വേദങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം ഗ്രഹിക്കുവാനായി ഒരാൾ വിശ്വാസ്യനായ ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കേണ്ടതുണ്ട്. മുണ്ടകോപനിഷത്തിന്റെ 1:2:12 നിർദ്ദേശമാണിത്. എങ്കിലും ഈ വേദവാദരായ
ജനങ്ങൾക്ക് ആധികാരികമായ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവരായ സ്വന്തം ആചാര്യന്മാരുമുണ്ട്. വൈദിക ജ്ഞാനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിനാൽ അവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിലേക്ക് പോകുന്നു. വേദങ്ങളെക്കുറിച്ച് യാതൊരറിവും ഇല്ലാത്തവരെക്കാൾ അജ്ഞതയുടെ അഗാധതയിലേക്ക് അവർ ആണ്ടുപോകുന്നു. അടുത്ത് വായിക്കണം മാതാജി. അടുത്ത പാരഗ്രാഫ് കൂടെ വായിച്ചോളൂ മാതാജി. മായ അപഹൃത ജ്ഞാനത്തിൽ പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. ധനികനായ ഒരു സാധാരണ മനുഷ്യനെ ആരാധിക്കാൻ അവർക്ക് സമ്മതമാണ്. എന്നാൽ ഒരിക്കലും അവർ ഭഗവാനെ ആരാധിക്കുന്നില്ല. സ്വന്തം വിഡ്ഢിത്തത്തെ പറ്റി ഗ്രഹിക്കാൻ കഴിയാത്ത അവർ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കുടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. ഈ സ്വസൃഷ്ട ദൈവങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമാവില്ല. സ്വയം ഈശ്വരന്മാരുമായി ഭാവിച്ച് അവർ തൃപ്തിപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇങ്ങനെയുള്ളവർക്ക് ഇപ്പൊ ഇവര് പറയുമല്ലോ, ഇപ്പം കൃഷ്ണനും രാമനും ഒക്കെ ഭൂമിയിലേക്ക് വരുമ്പോ അവര് മായയായിട്ട് ബന്ധിക്കപ്പെട്ട് വരികയാണ്, ആ ബ്രഹ്മത്തിൽ നിന്നൊരു രൂപമെടുത്ത് വരികയാണെന്ന് പറയുന്നു. പക്ഷെ അതിനർത്ഥം ഈ ഈശ്വരനേക്കാളും വലുതല്ലേ മായ? അങ്ങനെ ചോദിക്കുക, ഈ എല്ലാ സർവശക്തനാണ് ഈശ്വരൻ എന്ന് പറയുന്നു, പക്ഷെ ഭൂമിയിലേക്ക് വരുമ്പോ, ഭൗതിക ലോകത്ത് വരുമ്പോ മായയായിട്ട് ബന്ധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മായയല്ലേ അപ്പം ഈശ്വരനേക്കാൾ വലുത്? ഈ ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരവില്ല. എന്നിട്ടും അവർ സ്വയം ഈശ്വരനായിട്ട് പറഞ്ഞു നടക്കും. ഇങ്ങനെയുള്ളവർ കൂടുതൽ അന്ധകാരത്തിലേക്കാണ് പോകുക എന്ന് പറയും. ഇനി മധ്വാചാര്യർ ഈ മന്ത്രം 9 മറ്റൊരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. അതായത് ഇപ്പൊ പറഞ്ഞ ഈ വേദങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നവർ അന്ധകാരത്തിൽ പോകുന്നു എന്ന് പറയുന്നു. കൂടാതെ വേദങ്ങളെല്ലാം അറിയാം, അതായത് സത്യം എന്താണെന്ന് അറിയാം, അറിഞ്ഞിട്ടും അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാതെ അത് സൈലന്റ് ആയിട്ട് വെക്കുന്നവർ, അവരും അന്ധകാരത്തിലേക്കാണ് പോകുന്നത് എന്ന് പറയും. ഒരു ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ ഗാന്ധാരിയുടെ കേസ് എടുക്കാം. അപ്പൊ ഗാന്ധാരി പറയും ഈ ഇതിനെല്ലാം കാരണം കൃഷ്ണനെയാണ് ഗാന്ധാരി പറയുന്നത്, ഈ യുദ്ധത്തിനെല്ലാം കാരണം നീയല്ലേ എന്ന് പറയും. അപ്പം ഗാന്ധാരിയോട് പറയും, അങ്ങനെ എന്നെ ബ്ലെയിം ചെയ്യേണ്ട കാര്യം എങ്ങനെ വരും? അതിന് ഗാന്ധാരി ഒരു ഉത്തരവാദിയാണ്. കാരണം ഗാന്ധാരിക്ക് അറിയാം തൻ്റെ മക്കൾ തെറ്റായിട്ടാണ് പോകുന്നത്. അത് മനസ്സിലാക്കിയിട്ടും മൗനമായിട്ടിരുന്നു, അല്ലെ? മൗനമായിട്ട്, അതിനെ പറയുന്ന സിൻ ഓഫ് ഒമിഷൻ എന്ന് പറയും. അതായത് തെറ്റാന്ന് അറിയാം, പക്ഷെ ഒന്നും മിണ്ടിടില്ല, പ്രതികരിക്കുന്നില്ല. കൂടാതെ നമ്മളെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ദ്രോണാചാര്യർ, ഭീഷ്മർ, പാണ്ഡവർ എല്ലാവർക്കും അറിയാം ഇവിടെ ചെയ്യുന്ന തെറ്റാണ്, അനീതിയാണ്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ ചെയ്താലും നമുക്ക് തെറ്റ് കണ്ടിട്ട് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നതും, അങ്ങനെ ചെയ്താലും നമ്മൾ അന്ധകാരത്തിലേക്ക് പോകും. ഇത് മധ്വാചാര്യരുടെ എക്സ്പ്ലനേഷൻ ആണ് ഈ ഒരു മന്ത്രത്തെ കുറിച്ച്. അപ്പൊ നമ്മള് അപ്പൊ അവിടെ ഒരു കമ്പാരിസൺ പറയും. ഇപ്പൊ ജഡായുവും ഭീഷ്മരും, ജഡായു എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സീതാദേവിയെ രാവണൻ കൊണ്ടുപോകുമ്പോ ആ സെക്കൻഡിൽ തന്നെ ഒന്നും ചിന്തിക്കുന്നില്ല. ജഡായു അത്രയും വയസ്സായതാണ്, രാവണൻ യുവാവാണ്, യുദ്ധം ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് ഈ രാവണൻ. രാവണന്റെ കയ്യിൽ ആയുധമുണ്ട്. എന്നിട്ട് എന്തായാലും താൻ തോറ്റു പോവല്ലോ, രാവണന്റെ അടുത്ത് പോയി യുദ്ധം ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് ചിന്തിച്ച് മാറി നിന്നില്ല ജഡായു. ജഡായു അപ്പൊ തന്നെ സീതാദേവിയെ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. അതേസമയം ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, അവർ തെറ്റാന്നറിയാം, അവർക്ക് ഇതിനെ എതിർക്കാനുള്ള റൈറ്റ് ഉണ്ട്, അവർക്ക് അതിനുള്ള ശക്തിയുണ്ട്, അധികാരമുണ്ട്. എന്നിട്ടും അവര് മിണ്ടാതെയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ തെറ്റാരാണ് ചെയ്തത്? ജടായു രാവണന്റെ കയ്യാൽ വധിക്കപ്പെട്ടു. എന്നാൽ അപ്പൊ അത് ശരിക്കും ഗ്ലോറിയസ് ആണല്ലേ ആ ജടായുവിന്റെ മരണം? ഭഗവാൻ തന്നെ ആ ശരീരത്തിന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്തു. ദശരഥ മഹാരാജാവിന് പോലും തന്റെ ശ്രീരാമന്റെ കൈയാൽ അന്ത്യകർമ്മം ചെയ്യാൻ സാധിച്ചില്ല, പക്ഷെ ജടായുവിന് ആ ഒരു ഭാഗ്യം കിട്ടി.
ആ, പക്ഷെ അപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ ദ്രൗപദിയുടെ കേസിൽ എല്ലാരും മിണ്ടാതിരിക്കുമ്പോൾ അത് ഒരു തെറ്റ് ആയിട്ട് കാണും. പിന്നെ നമുക്കറിയാം ഭീഷ്മർ എന്ന് പറഞ്ഞാൽ വലിയ ഭക്തനാണ്, അത് ഭഗവാന്റെ വില്ലാണ്. നമ്മൾ ആത്മീയ തലത്തിൽ നോക്കുമ്പോൾ ഭീഷ്മര് ആ ഒരു തൻ്റെ ഒരു റോള് ചെയ്തതാണ്. പക്ഷെ ഒരു ഭൗതിക കണ്ണോടുകൂടി നമ്മൾ ഇതിനെ വിലയിരുത്തുമ്പോൾ ഭീഷ്മർ അവിടെ ചെയ്തത് തെറ്റായിട്ട് തന്നെ പറയേണ്ടി വരും. അപ്പൊ അതാണ് ഇവിടെ മധ്വാചാര്യര് പറയുന്നത്. അപ്പൊ നമ്മള് തെറ്റ് ചെയ്യാത്തവര് അല്ലെങ്കിൽ പോലും, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, എനിക്കറിയാം, ഞാൻ എൻ്റെ കാര്യം നോക്കി എല്ലാം കറക്റ്റായിട്ട് പോകുന്നു എന്ന് പറഞ്ഞാലും പോരാ. മറ്റുള്ളവൻ ചെയ്യുന്ന തെറ്റ് കണ്ടാൽ അതിനെ തിരുത്താൻ ശ്രമിക്കുക. എന്നിട്ടും അവൻ മാറുന്നില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോവുക. നമ്മള് ഭക്തിരസാമന്ത സിന്ധുവിൽ കണ്ടില്ലേ, ഒരു ഭക്തനെ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചോ ആരെങ്കിലും തെറ്റായിട്ട് പറഞ്ഞാൽ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? ഒന്ന്, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ 2, അവരുമായിട്ട് എതിർത്ത് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ 2, ഓർമ്മയുണ്ടോ? അവിടെ നിന്ന് മാറിപ്പോവുക. അവിടെ അവിടെ നിന്ന് മാറിപ്പോവുക. അല്ലെങ്കിൽ 3, ആത്മഹത്യ ശരീരം ത്യജിക്കുക, അല്ലെ? ആത്മഹത്യ ചെയ്യുക. അപ്പൊ അങ്ങനെ ഈ 3 കേസ് പറഞ്ഞു. അപ്പൊ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോവുക. അതാണ്. അപ്പൊ നമ്മൾ അത് പോവാതെ അതും കേട്ടോണ്ട് അത് എന്നെ ബാധിക്കുന്നതല്ലല്ലോ, തെറ്റാണെങ്കിലും അത് എന്നെ എഫക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും അത് നമ്മൾ ചെയ്യുന്ന തെറ്റായിട്ടാണ് ഈ മന്ത്രത്തിനെ മധ്വാചാര്യര് എക്സ്പ്ലനേഷൻ തരുന്നത്. ഓക്കെ, അപ്പൊ അതാണ് മന്ത്രം 9. അപ്പൊ മന്ത്രം 9 പറയുന്നത് എന്താണ്? വിദ്യ, അവിദ്യ. അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക വിദ്യാഭ്യാസം, ആത്മീയമായിട്ടുള്ള ഒന്നും അറിയില്ല. വിദ്യ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് തെറ്റായിട്ട് വേദവാദരത, അതായത് തെറ്റായിട്ട് വേദജ്ഞാനങ്ങളെ ഉപയോഗിക്കുന്നത്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അതിന് തെറ്റായ വ്യാഖ്യാനം കൊടുത്ത് മറ്റുള്ളവരെ ചതിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് വിദ്യ എന്ന് ഉദ്ദേശിക്കുക. അപ്പൊ ഈ അവിദ്യയിലുള്ളവർ അന്ധകാരത്തിൽ പോവുമെങ്കിൽ അതിനേക്കാൾ അന്ധകാരത്തിൽ പോകുന്നവരാണ് നമ്മൾ ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞ വിദ്യയിലുള്ളവർ. ഇനി നമുക്ക് 10ാമത്തെ ശ്ലോകം കൂടെ നോക്കാം, അതിന്റെ പകുതിയും കൂടെ നോക്കാം. 10ാമത്തെ ശ്ലോകം. അന്യത് ഏവാഹുർവിദ്യയാ ന്യദ്യാഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിചചക്ഷിരേ. അന്യത് ഏവാഹുർവിദ്യയാ ന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിചചക്ഷിരേ. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലം സിദ്ധിക്കുന്നുവെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയുന്ന വിദ്യ, അവിദ്യ, അപ്പൊ ഇവിടെ പറയുന്ന, അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തോളൂ. നമുക്ക് ഈ 3 മന്ത്രത്തിലും വിദ്യ, അവിദ്യ വരും കേട്ടോ, 9, 10, 11. അപ്പൊ ഈ 10ാമത്തെ മന്ത്രത്തിൽ പറയുന്ന അവിദ്യ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ഭൗതികവാദികൾ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ജ്ഞാനം. ഇനി ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ജ്ഞാനം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പറഞ്ഞ വേദവാദ രതികൾ, അവരെയാണ് ഉദ്ദേശിക്കുന്നത് അവിദ്യ എന്ന് ഉദ്ദേശിക്കുന്നത്. അവിദ്യ എന്ന് ഉദ്ദേശിക്കുന്ന തികഞ്ഞ ഭൗതികവാദികളെ അല്ല, അതായത് വേദവാദ രതികളായിട്ടുള്ള ജ്ഞാനം സമ്പാദിക്കുന്നവരാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്, അവിദ്യ എന്ന് പറയുന്നത്. ഇനി വിദ്യ എന്ന് പറഞ്ഞാൽ, ശരിക്കും വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതാണ് യഥാർത്ഥത്തിൽ വിദ്യ എന്ന് പറയുന്നത്? ഏതാണ്? ഏതാണ്? അത് തന്നെ, ഏതറിവ്? ഭഗവാനെ കുറിച്ചുള്ള ഭാവബോധപരമായിട്ടുള്ള ജ്ഞാനമാണ് ശരിക്കുള്ള വിദ്യ. ആ വിദ്യയാണ് ഇവിടെ പറയുന്ന വിദ്യ. ഓക്കെ, ഒന്നുകൂടെ പറയാം. ആദ്യം മന്ത്രം 9. മന്ത്രം 9ലും വിദ്യയുണ്ട്, അവിദ്യയുണ്ട്. മന്ത്രം 9 പറയുന്ന അവിദ്യ എന്ന് പറഞ്ഞാൽ തികഞ്ഞ ഭൗതികപരമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി മാത്രം തിരിഞ്ഞ് അന്ധകാരം, അജ്ഞരായിട്ടുള്ളവർ.
അവർ ഭൗതികവാദികൾ. അതാണ് ഭൗതിക വിദ്യാഭ്യാസം. അവർക്ക് ആത്മീയ ജ്ഞാനത്തെക്കുറിച്ച് ഒന്നും അറിയാത്തവരാണ് അവിദ്യ. 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ അവര് വേദങ്ങളുടെ ജ്ഞാനം ആർജിക്കും. പക്ഷെ എന്തിനാ ആർജിക്കുന്നത്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഓക്കെ, 9ാമത്തെ മന്ത്രത്തിലെ അവിദ്യയും വിദ്യയും. ഇനി 10ാമത്തെ മന്ത്രത്തിലെ അവിദ്യയും വിദ്യ എന്ന് പറഞ്ഞാൽ, അവിദ്യ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തെറ്റായിട്ട് ആത്മീയ ജ്ഞാനം ആർജിച്ച് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ആത്മീയ ജ്ഞാനം ആർജിക്കുന്നവർ, അതാണ് അവിദ്യ. ഇനി ഈ മന്ത്രത്തിലെ വിദ്യ എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധപരമായിട്ടുള്ള ജ്ഞാനം. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് ജ്ഞാന സംസ്കാരത്തിൽ ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ വ്യത്യസ്തമായ ഒരു ഫലം സിദ്ധിക്കുന്നുവെന്നും വിവേകികൾ വ്യാഖ്യാനിക്കുന്നു. അപ്പൊ ഇവിടെ ജ്ഞാന സംസ്കാരം എന്ന് പറയുന്നത്, ജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണാബോധപരമായിട്ടുള്ള ജ്ഞാനം ലഭിക്കുമ്പോൾ അവർക്കൊരു ഫലം കിട്ടും. അജ്ഞതയിൽ നിന്ന് എന്ന് പറയുമ്പോൾ വേദജ്ഞാനങ്ങളെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നവർ, അവർക്ക് മറ്റൊരു ഫലമാണ് സിദ്ധിക്കുന്നതെന്ന് വിവേകികൾ പറയുന്നു. അപ്പൊ രണ്ടുപേർക്കും ഒരേ ഫലമല്ല ലഭിക്കുന്നതെന്നാണ് ഈ മന്ത്രത്തിലൂടെ പറയുന്നത്. ഭഗവത്ഗീതയുടെ 13ാമത്തെ അധ്യായത്തിൽ ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിലാണ് ജ്ഞാനം വളർത്തുന്നത്. അപ്പൊ എന്താണ് യഥാർത്ഥ ജ്ഞാനം? അത് നമ്മള് 13ാമത്തെ ശ്ലോകത്തില് പറയുന്നില്ലേ? 13ാമത്തെ അധ്യായത്തില് കുറെ ശ്ലോകം വരുന്നുണ്ടല്ലോ. അമാനിത്തം അദംവിത്തം അഹിംസ ജ്ഞാനം, ആ ഒരു ശ്ലോകമില്ലേ? അമാനിത്തം അദംവിത്തം, അതായത് നമുക്ക് എളിമ ഉണ്ടാകുക. ആ ശ്ലോകമാണ്. ആ ശ്ലോകം അതിൽ പറയുന്നുണ്ട് ജ്ഞാനം എന്താണ് ജ്ഞാനം എന്ന്. ആ 13ാമത്തെ അധ്യായത്തിൽ അത്രയുമാണ് ജ്ഞാനം. അതൊന്ന് വായിക്കാമോ? ഇതിനകത്ത് ഈ 18 കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ 18 ഒന്ന് വായിക്കാം. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ 13ാമത്തെ അധ്യായത്തിൽ 13, 8, 12 ഉപദേശിക്കുന്നത് പോലെ ഒരാൾ താഴെ പറയുന്ന രീതിയിൽ ജ്ഞാനം വളർത്തിയെടുക്കണം. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം. 2, പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായിയായി സ്വയം അഭിമാനിക്കരുത്. 3, സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാകുന്നതിനുള്ള നിമിത്തമാവരുത്. 4, മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. 5, മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. 6, അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസ്യനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. 7, ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമനിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. 8, വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. 9, ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. 10, സ്വന്തം ശരീര നിവൃത്തിക്കാവശ്യമായതിൽ കവിഞ്ഞ് ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. 11, സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്ന് കരുതുകയോ ചെയ്യരുത്. 12, ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. 13, ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്തരുത്. 14, ശാസ്ത്രാനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. 15, ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്.
ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. 16 പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചലമായ ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. 17 ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാതെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. 18 ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ആ അപ്പൊ ഈ പറഞ്ഞ 18 കാര്യങ്ങൾ ഇത് നമ്മൾ 13-ാം അധ്യായത്തില് ഭഗവത്ഗീതയിൽ പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ 18 കാര്യങ്ങളാണ് ശരിക്കും ജ്ഞാനമെന്ന് പറയുന്നത്. ഈ 18 വസ്തുതകളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നു. ഇതിൽ പറയാത്ത ഈ 18-ലും ഇല്ലാത്തത് എന്തായിരിക്കും? അതാണ് അവിദ്യ എന്ന് പറയുന്നത്. ഈ 18 കാര്യങ്ങളും വിദ്യയിൽ വരുന്നു. ഈ 18-ലും ഇല്ലാത്തതെല്ലാമാണ് അജ്ഞാനം. അപ്പം ഈ ജ്ഞാന പ്രക്രിയയ്ക്ക് പുറമേയുള്ള മറ്റ് രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു. ഈ 18-ല് വരാത്ത എല്ലാം അജ്ഞതയാണ്. എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ ഒരു കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടതാകുന്നില്ല എന്നും മഹാആചാര്യനായ ശ്രീ ഭക്തിവിനോദ് ഠാക്കൂർ അഭിപ്രായപ്പെടുന്നു. അല്ലെ, മോഡേൺ എഡ്യൂക്കേഷൻ ഈസ് കൺവേർട്ടിംഗ് ടു എ ഡോങ്കി ടു ആൻ ആസ് എന്ന് ഇങ്ങനെ ഒരു കോട്സ് ഭക്തിവിനോദ് ഠാക്കൂർ പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കഴുതയായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈശോപനിഷത്തിലും ഇതേ തത്വം കാണിക്കുന്നു. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ആത്മീയ പരിവേഷം പൂണ്ട ചില ഭൗതികവാദികളായ രാഷ്ട്രീയക്കാർ ആധുനിക സാംസ്കാരിക പൈശാചികമെന്ന് അപലപിക്കുന്നുവെങ്കിലും നിർഭാഗ്യവശാൽ അവർ ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുള്ള ശരിയായ ജ്ഞാനം വളർത്തുന്നതിൽ ശ്രദ്ധിക്കാറില്ല. അതിനാൽ പൈശാചികമായ അവസ്ഥ മാറ്റാൻ അവർക്ക് കഴിയുന്നതുമില്ല. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തൻ എന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. നമ്മുടെ സർവകലാശാലയിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. ഇപ്രകാരം അജ്ഞാന സംസ്കാരം ജ്ഞാനത്തിൻ്റെതിൽ നിന്ന് തികച്ചും ഭിന്നമെന്ന് ഈശോപനിഷത്ത് ഇവിടെ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. തൽഫലമായി ശാസ്ത്രജ്ഞന്മാർ മറ്റു രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പ് തുടച്ചു നീക്കുന്നതിനു വേണ്ടി മാരകമായ ആയുധങ്ങൾ ധൃതിയിൽ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കാലത്ത് സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല അവർക്ക് ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും പെരുമയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിക്കുന്നത്. പ്രായോഗിക പ്രവർത്തനം ലക്ഷ്യമാക്കിയല്ല. അങ്ങനെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ മാത്രമല്ല മതത്തിന്റെ രംഗങ്ങളിൽ തന്നെയും ബദ്ധവൈര്യമുണ്ട്. അപ്പൊ ആളുകളെല്ലാം മൂഢരായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു ഭൂമിക്ക് വേണ്ടിയാണ് ഇവരെ എല്ലാരും യുദ്ധം വരെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ അവസ്ഥയിലേക്കാണ് ഇങ്ങനെയുള്ള സ്വഭാവമുള്ളവർ കൊണ്ടെത്തിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ബ്രഹ്മചര്യം. ഇക്കാലത്ത് സർവകലാശാലയിൽ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയാമക തത്വങ്ങൾക്കുള്ള പാഠങ്ങൾ നൽകുന്നില്ല. അപ്പൊ പണ്ട് ഈ ചൈൽഡ് മാരേജ് ഉണ്ടായിരുന്നല്ലോ, അത് ശരിക്കും നല്ലതാണോ വേണ്ടായിരുന്നോ? കൊച്ചിലെ തന്നെ വിവാഹം കഴിപ്പിക്കുന്ന ഒരു മെത്തേഡായിരുന്നു പണ്ട്. പിന്നെ അത് നിയമമൊക്കെ മാറ്റി. അതെന്താണ്, അത് നല്ലതാണോ ചൈൽഡ് മാരേജ്? മാതാജി ഇപ്പൊ തോന്നുന്നത് നല്ലതാണ്. അതെ, കാരണം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പെട്ടെന്ന് ആൾക്കാര് വഴിതെറ്റി പോകുന്നുണ്ട്, ഒരുപാട് വഴിതെറ്റി പോകുന്നുണ്ട്. അതറിയാവുന്നത് കൊണ്ടാണ് വേദങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വേദങ്ങൾ പറയുന്ന ഒരിക്കലും തെറ്റില്ല. പെർഫെക്റ്റ് നോളജ് ആണല്ലേ.
അപ്പോ ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ അവർക്കൊരു പ്രായം എത്തുമ്പോൾ അവർക്ക് മറ്റ് സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോട്, ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോട് അട്രാക്ഷൻ തോന്നും. അപ്പൊ ആ അട്രാക്ഷൻ ഒരാളിൽ മാത്രം കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണ് ചെറുപ്രായത്തിലെ ഇന്നയാളാണ് നിന്റെ വരൻ, ഇതാണ് നിന്റെ ഭാവി വധു എന്ന് പറയുമ്പോൾ അവർ ആ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ച് അങ്ങനെ പോകും. പിന്നെ അവരെ കൊച്ചിലെ വിവാഹം കഴിപ്പിക്കുമെങ്കിലും ഒന്നിച്ച് ആദ്യമേ നിർത്തില്ല. അവരവരുടെ മാതാപിതാക്കളുടെ വീട്ടിൽ പോയി എല്ലാം പഠിച്ച് അവരൊരു പക്വതയിൽ എത്തുമ്പോഴാണ് ഇവരെ ഒന്നിച്ച് വിടുക. അതുവരെ ഇതെന്റെ ഭാര്യ, ഇതെന്റെ ഭർത്താവ് എന്നുള്ള രീതിയിൽ പോകും. അന്ന് അപ്പൊ 200 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കേസ് വളരെ അപൂർവമായിരുന്നു. പക്ഷെ ഇന്ന് എങ്ങനെയാണ്? ഇന്ന് എല്ലാവരും ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോകുന്നത് കൊണ്ട് ഓരോ പ്രായത്തിലും അല്ലെ, ഓരോ വർഷം തന്നെ ഓരോരുത്തർ പല പല സ്ത്രീകളടുത്തും പുരുഷന്മാരടുത്തും ഒക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ അതാണ് ആ ബ്രഹ്മചര്യ സ്കൂളിലും കോളേജിലും ഇത് വല്ലതും പഠിപ്പിക്കോ? ഈ പറഞ്ഞ ജ്ഞാനം, ശരിക്കുള്ള ജ്ഞാനം എന്താണ്? ഈ പറഞ്ഞ 18 കാര്യങ്ങളാണ് ശരിക്കുള്ള ജ്ഞാനം. ഈ ജ്ഞാനം എവിടെ പഠിപ്പിക്കും? ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത് പഠിപ്പിക്കില്ല. ഇനി അഥവാ അവിടെ എന്തെങ്കിലും ജ്ഞാനത്തിന്റെ വേദങ്ങളുടെ കാര്യങ്ങൾ ശാസ്ത്രം പ്രകാരം ശാസ്ത്രങ്ങൾ പഠിപ്പിച്ചാലും അത് തെറ്റായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയായിരിക്കും അവർ ആ ശാസ്ത്രങ്ങൾ പഠിക്കുന്നത്. അല്ലാതെ ശരിയായിട്ടുള്ള ജ്ഞാനത്തിൽ എത്താൻ വേണ്ടി ആയിരിക്കില്ല അവരത് പഠിക്കുന്നത്. അപ്പൊ അതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ കുഴപ്പം. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. അപ്രമേയമായ ശൂന്യാകാശത്ത് മറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഒരു ചെറിയ ഭൂലോകമെന്ന് ആരും ഓർക്കുന്നില്ല. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. ഈശ്വരൻ കാരുണ്യവാനായി ഈ പദാർത്ഥ പിണ്ഡങ്ങളെ സ്വയം സമ്പൂർണമാക്കിയിരിക്കുന്നതിനാൽ ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുവാൻ അവ സുസജ്ജമാണ്. ബഹിരാകാശ പേടകങ്ങളുടെ നിയന്താക്കൾ അവരുടെ നേട്ടങ്ങളെ പറ്റി അഭിമാനിക്കുന്നുണ്ടാകാം. എന്നാൽ ഗ്രഹങ്ങൾ എന്ന് വിളിക്കുന്ന പടുകൂറ്റൻ ബഹിരാകാശ പേടകങ്ങളുടെ പരമോന്നതനായ നിയന്താവിനെ അവർ പരിഗണിക്കുന്നില്ല. ഇപ്പൊ ഈ നടക്കുന്ന ഈ മിസൈല് വിടുന്നതും അല്ലെ, ഒരു വിഖ്യാതനായിട്ടുള്ള ഒരു ഫിലോസഫർ ഇങ്ങനെ പറയും, ഇന്നത്തെ ആൾക്കാർക്ക് ഗൈഡഡ് മിസൈൽസ് ഉണ്ട്, പക്ഷെ മിസ്ഗൈഡഡ് എല്ലാരും കൺട്രോൾഡ് മിസൈൽസ് അയക്കും, പക്ഷെ അവരുടെ മനസ്സിനെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അൺകൺട്രോൾഡ് മൈൻഡാണ്. മിസൈലൊക്കെ കൺട്രോൾ ചെയ്യും. അല്ല, അവര് ബഹിരാകാശത്ത് പല സാധനങ്ങളും ഒക്കെ വിട്ട് ഞാൻ ഇത് പിടിച്ചടക്കുന്നു, അല്ലെ യുദ്ധം, ഒരു രാജ്യത്തിനെ മറ്റൊരു രാജ്യം പിടിച്ചടക്കുന്നു. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല ഈ കാണുന്നതെല്ലാം ആ ഒരു യൂണിവേഴ്സിലെ ഒരു കണിക പോലെയാണല്ലേ. കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളില് ആ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലുള്ള ഒരു ചെറിയ കണിക മാത്രമാണ് നമ്മളുടെ ഈ ഭൂമി. അപ്പൊ നമ്മള് പല റോക്കറ്റ് വിട്ടു, അത് വിട്ടു എന്നൊക്കെ പറയുമ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ ഇവിടെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത് അത് ഇതിന്റെയൊക്കെ നിയന്താവ് ആരാണ്? അതിനെക്കുറിച്ച് അവര് ചിന്തിക്കുന്നില്ല. അവര് ചിന്തിക്കുന്നത് ഞാൻ ഇത് കണ്ടുപിടിച്ചു, ഇതിന്റെ ബുദ്ധിശക്തി എനിക്കുള്ളതാണ്, ഇത് എന്റെ നിയന്ത്രണത്തിലാണെന്ന് അവർ ചിന്തിക്കുന്നു. പക്ഷെ ഈ ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും എല്ലാം ആ അച്ചുതണ്ടില് കറക്റ്റായിട്ട് അത് കറങ്ങുകയും നമുക്ക് സൂര്യപ്രകാശം കിട്ടുന്നതും മഴയും ഇതെല്ലാം കിട്ടുന്നത് അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ആ നിയന്താവിനെ കുറിച്ച് ഇവര് മനസ്സിലാക്കണില്ല. അപ്പം ബാക്കി ഭാഗം നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം അല്ലെ. ഇതാണ് ഈ അവിദ്യയിലുള്ളവരുടെ കുഴപ്പം. അപ്പൊ എങ്ങനെ അവിദ്യയിൽ നിന്ന് നമുക്ക് വിദ്യ ലഭിക്കും? ഈ പറഞ്ഞ 18 കാര്യങ്ങൾ നമ്മൾ ആരിൽ നിന്ന് കിട്ടും? ആരിൽ നിന്ന് കിട്ടും? അതാണ് ഇനി അതാണ് ആചാര്യനിൽ നിന്നാണ്. ആത്മസാക്ഷാത്കാരം കിട്ടിയ ഗുരുശിഷ്യ പരമ്പരയിലുള്ള നിയമങ്ങളൊക്കെ പാലിക്കുന്ന ആ ആചാര്യനെ ധീര എന്ന് വിളിക്കും. ഈ മന്ത്രത്തില് ധീര എന്നൊരു വാക്ക് വരുന്നുണ്ട്. ഇതി ശുശ്രുമ ധീരാണാം. ആജ്ഞജ്ഞാനിയിൽ നിന്ന് ശുശ്രുമ കേൾക്കണം, അതാണ് പറയുന്നത്. ഇതി ശുശ്രുമ ധീരാണാം യേനസ്തത് വിജചക്ഷിരേ. ആ ആചാര്യന്മാർ അത് വിവരിച്ചിട്ടുണ്ട്.
ആ ആചാര്യൻ വളരെ പ്രധാന. ആചാര്യനിൽ കൂടെ നമുക്ക് ആ ജ്ഞാനം ലഭിക്കും. ആചാര്യനല്ലാതെ നമ്മൾ എന്തൊക്കെ പഠിക്കാൻ, ശാസ്ത്രങ്ങൾ പഠിക്കാൻ നോക്കിയാലും അല്ലെ, ഒരുപാട് പേര് ശാസ്ത്രജ്ഞാനങ്ങൾ നേടുന്നുണ്ട്. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വേദാന്ത സാൻസ്ക്രിറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു സബാണ് വേദാന്ത. അവര് വേദാന്തം പഠിക്കാൻ അവരതില് ഒരു അവർക്കൊരു ഇതാണ്, ഞങ്ങൾ വേദങ്ങൾ പഠിക്കുന്നു. പക്ഷെ അവരൊക്കെ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരും. അവിദ്യയാണ് അവർ പഠിക്കുന്നത്, ആചാര്യനിലും കൂടെ അല്ല പഠിക്കുന്നത്. അവർ കുറെ ബുക്കിഷ് നോളജ് കാണും, അതിനകത്ത് കുറെ ശ്ലോകങ്ങളും അല്ലെങ്കിൽ ശങ്കരാചാര്യ ഫിലോസഫിയിലുള്ള കുറെ ബുക്സ് ആയിരിക്കും പഠിക്കാൻ. ഒരിക്കലും ഗുരുശിഷ്യ പരമ്പരയിലുള്ള ആത്മസാക്ഷാത്കാരം കിട്ടിയ ആ നിയമങ്ങൾ പാലിക്കുന്ന ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള വ്യക്തിയിൽ നിന്നല്ല അവർ പഠിക്കുന്നത്. അതുകൊണ്ട് അവർ എത്ര വേദാന്തം പഠിച്ചെന്ന് പറഞ്ഞാലും വേദൈശ്ച സർവേ രഹമേവ വേദ്യം, അത് അവർക്കറിയില്ല. അവരെ സംബന്ധിച്ച് എല്ലാം എല്ലാ ദേവീദേവന്മാരും ഒരുപോലെയാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാ ദേവന്മാരിലും പലരിലും ഒരാൾ, അങ്ങനെയാണ് അവർ കാണുന്നത്. അതൊക്കെ അവിദ്യയിൽ വരുന്ന വ്യക്തികളാണ്. ഈ മന്ത്രത്തിൽ പറയുന്ന അങ്ങനെയുള്ളവർക്ക് ഒരു ഫലം കിട്ടും. യഥാർത്ഥ ജ്ഞാനം, ഈ പറഞ്ഞ 18 കാര്യങ്ങൾ അത് മനസ്സിലാക്കി ആ ജ്ഞാനം, ആ വിനയം, നമ്മളുടെ സഹിഷ്ണുത, അമാനിത്വം, അദമ്മിത്വം, അഹിംസ, ശാന്തി, ആർജവം, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഉള്ള 18 കാര്യങ്ങൾ, അതാണ് യഥാർത്ഥ ജ്ഞാനം. അത് ആരിലൂടെ ലഭിക്കണം? ധീരനായിട്ടുള്ള വ്യക്തിയിൽ കൂടെ അത് ലഭിച്ചാൽ അവർക്ക് കിട്ടുന്ന ഫലം മറ്റൊന്നായിരിക്കും. അപ്പൊ ഈ 2 പേർക്കും 2 ഫലമായിരിക്കും കിട്ടുക എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഓക്കെ, ഇപ്പൊ കൺഫ്യൂഷൻ ആയോ? കാരണം ഈ വിദ്യ ഓരോ മന്ത്രത്തിലും അർത്ഥം മാറും. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി അടുത്ത മന്ത്രമുണ്ട്, 11ാമത്തെ മന്ത്രത്തിലും വീണ്ടും വിദ്യ പറയുന്നുണ്ട്. അവിടെ വേറെ അർത്ഥം കൂടെ വരുന്നു. അത് നാളെ നമുക്ക് നോക്കാം. അപ്പൊ നാളെ നമുക്ക് 10ാമത്തേന്റെ ഇന്ന് നമ്മൾ ഏത് പേജാ? 67ാമത്തെ പേജ് തൊട്ട് വായിക്കണം അല്ലേ? പിന്നെ 11 കൂടെ നാളെ നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ആധുനിക സമൂഹത്തിൽ ഓരോ ആൺകുട്ടികളും സ്വയം പര്യാപ്തരാണെന്ന് കരുതുകയും പ്രായമായ പുരുഷന്മാരെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സർവകലാശാലയിൽ തെറ്റായ തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനാൽ ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്കൊരു തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇത് നമുക്ക് നാളെ കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടോ ഇതിനകത്ത്? നമ്മള് 9ാമത്തെ മന്ത്രത്തില് മൂർഖൻ പാമ്പിന്റെ പണത്തിലെ രക്തത്തെക്കാൾ അപകടകാരിയാണ് എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. മൂർഖൻ പാമ്പിന്റെ പണത്തില് അങ്ങനെ മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. അതുകൊണ്ടാണ് അതങ്ങനെയാണെന്നത് എനിക്ക് ശരിക്കും മനസ്സിലായിട്ട്. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണോ ചോദിച്ചത്? അത് എന്താണ് അപകടം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ അപകടം എന്താണ് എന്നുള്ളതല്ലേ? കാരണം ഇവര് കൂടുതൽ തർക്കിക്കും. ഇവര് ഈ പറയുന്നത് മറ്റുള്ളവർക്കും കൂടി ഇപ്പൊ തന്നെ നമ്മളുടെ സമൂഹത്തിൽ അറിയാലോ, നമ്മളുടെ ആൾക്കാര് സയന്റിസ്റ്റുകൾ എന്ത് പറയുന്നു അവരെ വിശ്വസിക്കും അല്ലെ? സയൻസ് എന്ത് പറഞ്ഞു, ഡോക്ടേഴ്സ് എന്ത് പറഞ്ഞു, അതാണ് പ്രശ്നം. കാരണം അവർക്ക് ഒരുപാട് എഡ്യൂക്കേഷൻ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ആൾക്കാർ അവരെയാണ് വിശ്വസിക്കുന്നത്. യഥാർത്ഥ ജ്ഞാനം പറഞ്ഞാൽ അവര് വിശ്വസിക്കുന്നു. അപ്പൊ ആളുകളെ വീണ്ടും താഴത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആരോഗ്യം കിട്ടണമെങ്കിൽ പ്രോട്ടീൻ വേണം, അപ്പൊ ഒരുപാട് മത്സ്യമാംസാദികൾ കഴിച്ചാലേ പ്രോട്ടീൻ കിട്ടും, ആരോഗ്യം കിട്ടും. അല്ലെ പുതിയ കണ്ടുപിടുത്തത്തിൽ സയന്റിസ്റ്റ് ഇത് പറഞ്ഞു അത് പറഞ്ഞു എന്ന് പറയും. അവരെ സംബന്ധിച്ച് ഈ സയന്റിസ്റ്റുകൾ, ഈ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇന്റലിജന്റ് ക്ലാസ് ആയിട്ടാണ് കാണുന്നത്. അവര് ഈ സർപ്പത്തിന്റെ മുകളില് സാധാ വിദ്യാഭ്യാസം ഉള്ളവര് അവരെ അപകടകാരിയാണെങ്കിലും
അവരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തർക്കിക്കുമെങ്കിലും ഇവര് പറയുമ്പോൾ ബാക്കിയുള്ളവര് അതിനെയാണ് കറക്റ്റ് നോളജ് ആയിട്ട് എടുക്കുന്നത്. അപ്പം സാധാ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഈ ആ, ഈ മൂർഖൻ മാമിന്റെ തലയിൽ രത്നക്കല്ലുള്ള, അതായത് ഹൈലി എഡ്യൂക്കേറ്റ് ഭൗതിക എഡ്യൂക്കേഷനിൽ കൂടി നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ മറ്റുള്ളവർ വിശ്വസിച്ച് അപകടത്തിൽ വീണു പോകും. അതുകൊണ്ടാണ് ഇവർ അപകടകാരികൾ എന്ന് പറയുന്നത്. അവരെന്ത് പറയുന്നത് കേൾക്കാനിരിക്കണം. അവരെന്ത് പൊട്ടത്തരം പറഞ്ഞാലും അതായിരിക്കും ബാക്കിയുള്ളവർ വിശ്വസിക്കുക. അതുകൊണ്ടാണ് അപകടം എന്ന് പറയുന്നത്. അവര് നമ്മുടെ യഥാർത്ഥ ജ്ഞാനം മറ്റുള്ളവരിൽ എത്താനായിട്ട് അവരൊരു വലിയ തടസ്സമാണ്. അതുകൊണ്ട് അവരെ സൂക്ഷിക്കണം. എന്നാൽ അവരിലൂടെ നമുക്ക് നല്ല ജ്ഞാനത്തിൽ എത്താൻ സാധിച്ചിരുന്നെങ്കിൽ ബാക്കിയുള്ളവർ അത് ഫോളോ ചെയ്ത് യഥാർത്ഥ ജ്ഞാനത്തിൽ എത്തിയാണ്. അതുകൊണ്ട് അവരൊരു അപകടം എന്ന് ഉദ്ദേശിക്കുന്നു. ഭൗതികതയില് ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. അതായത് സമൂഹത്തിൽ ഉയർന്ന നിലയും വിലയും ഒക്കെ ഉള്ള വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആൾക്കാര് എന്ത് കാണിക്കുന്നുവോ അതുപോലെ സാധാരണ ജനങ്ങൾ അനുകരിക്കും. അതെ, കറക്റ്റ്. മാതാജി അത് മാത്രല്ലല്ലോ ഉദ്ദേശിച്ചത്. ഭൗതികവാദികൾ മാത്രമാണ് അവര് വേദങ്ങളെ ഭൗതികമായിട്ട് രണ്ടു കൂട്ടര് അവര് രണ്ടുപേരും അവരും തെറ്റായിട്ട് ഈശ്വര വിശ്വാസം ഇല്ലാതെ അതായത് വേദങ്ങളെ തെറ്റിദ്ധരിക്കുന്ന അവരെയും ഇതിനകത്ത് പറയും. പക്ഷെ ഇവിടെ ഇതിനകത്ത് മെയിൻ ആയിട്ട് ഈ ഒരു പാരഗ്രാഫിൽ ഉദ്ദേശിക്കുന്നത് ഭൗതിക വിദ്യാഭ്യാസത്തെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത പാരഗ്രാഫ് തൊട്ടാണ് വേദവാദരതയെ കുറിച്ച് പ്രഭുപാദര് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ ഈ ഭൗതികവാദികളെ ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോകുന്ന ഈ ഒരു പാരഗ്രാഫ് മൊത്തം അത് പറഞ്ഞതുകൊണ്ട് ശരിക്കും കോമൺ ആയിട്ട് നോക്കുമ്പോൾ ഈ രണ്ടുപേരും പ്രശ്നക്കാരാണ്, അപകടകാരികളാണ്. പിന്നെ കൂടാതെ ഇവരുടെ ഈ ആർജിച്ച വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അത് ജഡ ശരീരത്തെ പോലെ ഉപമിക്കും. പണ്ടുള്ള ആൾക്കാർ പറയില്ലേ, ഒന്നിക്ക് നന്നായി അറിയാ അല്ലെങ്കിൽ ഒന്നും അറിയാതിരിക്കുക, അല്പജ്ഞാനാപത്താന്ന് പറയില്ലേ. അതെ, അതാണ്. ഒന്നും അറിയാത്തതിനേക്കാൾ അപകടകാരി ഒരുപാട് അറിയുന്നതല്ലേ. അപ്പൊ പ്രഭുപാദരുടെ ഈ ഭാവാർത്ഥം എന്ന് പറഞ്ഞാൽ എല്ലാം പ്രാക്ടിക്കൽ ആയിട്ട് കണക്ട് ചെയ്താണ് പറയുന്നത്. അല്ലെ, ഇന്നത്തെ കാലത്തുള്ള കാര്യങ്ങളും എല്ലാം ചേർത്താണ് പ്രഭുപാദർ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി, ഇങ്ങനെ അർത്ഥം വരില്ല. അതായത് ഈ സർപ്പത്തിന്റെ അടിയിലുള്ള രത്നത്തിൽ ആകർഷിക്കപ്പെട്ടിട്ട് പോകുന്നവര് വില കൂടിയ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് പോവുകയാണ്. പക്ഷെ അവർ അപകടത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ അത് കൂടുതൽ അപകടകാരിയാണ്. മറ്റേത് സാധാരണ ഒരു സർപ്പത്തിനടുത്ത് ആരും അങ്ങനെ പോകണമെന്നില്ല. അതും അപകടകാരിയാണ്, എങ്കിലും അപകടത്തെ ക്ഷണിച്ചു വരുന്നില്ല. അപ്പോ ഈ സർപ്പത്തിന് അതേപോലെ ഇവരുടെ ഈ രത്നത്തിന്, അതായത് ഇവരുടെ വിദ്യാഭ്യാസത്തിൽ ആകർഷിക്കപ്പെട്ടിട്ട് അവര് പറയുന്നതിന് ഫോളോവേഴ്സ് അങ്ങനെ കുറെ പേര് അപകടത്തിൽപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിൽ ആകർഷിക്കപ്പെട്ടിട്ട്, ഇവരുടെ വിദ്യാഭ്യാസത്തിൽ ആകർഷിക്കപ്പെട്ടിട്ട് അങ്ങനെ ഒരു അതെ, കറക്റ്റ് ആണ്. എല്ലാം ഈ പറഞ്ഞ എല്ലാം കറക്റ്റ് ആണ്. ഇതെല്ലാം ഈ അപകടമാണ് അല്ലെ. അവരെ ഫോളോ ചെയ്ത് അവരുടെ തോട്ട് പ്രോസസ്സേ അവരുടെ രീതിയിലായി പോകും. അവര് പറയുന്നതാണ് വേദവാക്യം. അങ്ങനെ കുറെ പേര് ഇതിൽ അപകടത്തിലാകുന്നു. അറിയാതെ അപകടത്തിലേക്ക് പോവുകയാണ് ഇവർ ആകർഷിക്കപ്പെട്ടിട്ട്. ആ രത്നത്തിൽ ആകർഷിക്കപ്പെട്ടിട്ട് കുറെ പേര് അതെ, ഈ സയന്റിസ്റ്റുകൾ പറയുമ്പോൾ ഒരുപാട് പേര് അവര് സയന്റിസ്റ്റ് പറഞ്ഞതാണ്, പുതിയ റിസർച്ചിൽ പറഞ്ഞ കാര്യമാണ് എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് പേര് അതിലങ്ങ് വിശ്വസിച്ച് അതിൽ വീണു പോവുകയാണ്. വെജിറ്റേറിയൻ ആയിരിക്കുന്ന ആൾക്കാര് എന്തെങ്കിലും ഒരു ചെറിയ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്ക് അവര് പറയും, നിങ്ങൾ ഇതൊക്കെ കഴിക്കണം.
പിന്നെ അതെ. ഡോക്ടർ പറഞ്ഞതിന്റെ പേരിൽ അവര് പിന്നെ വീണ്ടും ഇതെല്ലാം കഴിക്കാൻ തുടങ്ങും. അത് കാരണം അവര് ഡോക്ടറിന്റെ വാക്കിന് ഇത്രയും പഠിപ്പുള്ള അതെ ഡോക്ടറല്ലേ. അപ്പൊ ഡോക്ടർ പറയുന്ന ഒരിക്കലും തെറ്റില്ല. അതെ എന്നാൽ അതിൽ വിശ്വസിക്കുന്നതാണ് പ്രശ്നം വരുന്നത്. അപ്പൊ ശരിക്കുള്ള ജ്ഞാനത്തിൽ അവർക്ക് ആകർഷണം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വേദജ്ഞാനത്തെ മനസ്സിലാക്കണില്ല. നമ്മളെ ഈ മനുഷ്യ ജന്മം, അതിന്റെ ലക്ഷ്യം എന്താണ്, അത് മനസ്സിലാക്കണില്ല. അതുകൊണ്ട് അവരെന്താണ് അപകടത്തില് വീഴുകയാണ് അല്ലെ. ഈ ഇങ്ങനെയുള്ള ആൾക്കാർ കാരണം എല്ലാരും ആ ജന്മം, ആ റെയറായിട്ട് കിട്ടുന്ന, അപൂർവമായി കിട്ടിയ ഈ മനുഷ്യ ജന്മത്തെ അവര് വേസ്റ്റ് ആക്കി കളയുകയാണ്. ആ ജനന മരണ ചക്രത്തിൽ അങ്ങ് വീണ് പോവുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ആരാണ്? മനോജ് പ്രഭു ആണോ? പ്രജീഷ് പ്രഭു. ആ, പ്രജീഷ് പ്രഭു. പ്രജീഷ് പ്രഭു. മനോജ് പ്രഭു എന്ന് പറയുന്നുണ്ടായിരുന്നു. അറിയാതെ അൺമ്യൂട്ട് ആയതാന്ന് തോന്നുന്നു. ആ പ്രഭു പറഞ്ഞോളൂ പ്രഭു. അല്ലേ? പറഞ്ഞോ മനോജ് പ്രഭു പറഞ്ഞു. ഭാഗവത കമ്മ്യൂണിസം. ആ അത് ക്വസ്റ്റ്യന്റെ ആൻസർ കൊടുക്കാനാണ് മാതാജി. ഒന്നാമത്തെ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ ആൻസർ, ഒന്നാമത്തെ ശ്ലോകത്തിലുള്ള ക്വസ്റ്റ്യന്റെ ആൻസർ. ക്ലാസ് പറഞ്ഞായിരുന്നല്ലോ, ഇല്ലേ? പ്രജീഷ് പ്രഭു അത് ഉണ്ട് മാതാജി. ഓക്കെ. അപ്പൊ അതിന്റെ ആൻസർ പ്രജീഷ് പ്രഭു തരും കേട്ടോ. ഉണ്ട് മാതാജി ക്ലാസ്സിൽ പറയുന്നുണ്ട് അത് കൃത്യമായിട്ട്. ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. മാതാജി, ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചതായിരുന്നു, മാതാജി ഇപ്പം പിന്നെ ടീച്ചിങ് ഫീൽഡിലല്ലേ. അപ്പൊ മാതാജി പിന്നെ പ്രാക്ടിക്കൽ ലൈഫിൽ ഇങ്ങനെയുള്ള കുറെ സിറ്റുവേഷൻസിൽ മാതാജി പിന്നെ എന്തൊക്കെയാ കുറെ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല നമ്മൾ. കാരണം മാതാജിക്ക് എങ്ങനെയായാലും ടീച്ചിങ് ചെയ്യാന്നുള്ള ആ ഒരു ഇതുണ്ടാവില്ലേ ഇങ്ങനെയുള്ള ആളുകളോട്. അങ്ങനെ പ്രായോഗിക തലത്തിൽ നമുക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല പ്രഭു. അതാണ് സത്യം. അവിടെ ഞാൻ നിൽക്കുന്ന ക്യാമ്പസ് ഫുൾ SFI സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാമ്പസാണ്. അപ്പൊ അവിടെ SFIക്കാര് നമ്മൾ എന്തെങ്കിലും വന്നാൽ അവര് ഉടനെ അതൊരു ഇവര് സംഘിയാണെന്നും പറഞ്ഞ് എഴുതി തള്ളും. നമ്മളൊന്നും ഉദ്ദേശിച്ചായിരിക്കത്തില്ല, നല്ല ഉദ്ദേശത്തിലായിരിക്കും. പല രീതിയിലും ട്രൈ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വേറെ പേരിൽ ഒരു മൈൻഡ് കൺട്രോൾ എന്നൊരു ക്ലാസ് എടുക്കാം. പലരെയും ഞാൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ എല്ലാവർക്കും പേടിയാണ്. പറഞ്ഞു ഈ ക്യാമ്പസിൽ ഇത് നടക്കുമെന്ന് അറിയില്ല. ടീച്ചർ നല്ല ഉദ്ദേശത്തിലായിരിക്കും വരുന്നത്, പക്ഷെ അവിടെ ഒരുപാട് ഇഷ്യൂസ് ഒക്കെ അല്ലാതെ നടന്നിട്ടുണ്ട് അവിടുത്തെ ടീച്ചേഴ്സിന്റെ ഇടയിലും. ഈ പാർട്ടി ബേസ് ചെയ്ത് ഇപ്പൊ ഞാൻ പറഞ്ഞ സാൻസ്ക്രിറ്റ്, ഞാനൊന്ന് ലൈവ് ഓഫ് ചെയ്യട്ടെ.